ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ പ്രോമിസ് ചെയ്ത പോലെ തന്നെ പാലക്കാടൻ ബിരിയാണി ആയിട്ടാണ്. അതായത് റാവുത്തർ ബിരിയാണി, ചിക്കൻ ബിരിയാണി. അങ്ങനെ അതൊരു സ്പൈസി ബിരിയാണിയാണ്. തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്ന കുക്കറിലാണ് കേട്ടോ. അതേസമയം ദം ചെയ്തിട്ടും തയ്യാറാക്കാം. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഒരുപാട് പാലക്കാടുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എസ്പെഷ്യലി എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, അബുദാബിയിലുള്ള കുട്ടിയാണ്, സജി എന്നാണ് പേര്. അപ്പോൾ ആ കുട്ടി എനിക്ക് അവരെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന ബിരിയാണി ആയതുകൊണ്ട് കറക്റ്റായിട്ട് മെഷർമെന്റ്സ് ഒക്കെ എനിക്ക് എഴുതി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നന്നായി വന്നിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ മീൽസ് കോംബോ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആണെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എല്ലാ ബുധനാഴ്ചയും ഈ കോമ്പിനേഷൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇൻ ബിറ്റ്വീൻ ഇതേപോലെ ഒരു ദിവസം വേറെ ഏതെങ്കിലും റെസിപ്പിയും കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ. അത് മുന്നോട്ട് പോകും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സ്നേഹത്തിനും കരുതലിനും എന്താ പറയുക സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ഒരുപാട് പേര് നമ്മുടെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നാണ് എനിക്ക് മെസ്സേജസ് അയക്കുന്നത്. നിങ്ങൾ സാധാരണ കാണുന്ന ആൾക്കാർ തന്നെയാണ്, പക്ഷെ നിങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് കാണുന്നു വേണി ചേച്ചി ഞങ്ങൾ കൂടെ ഉണ്ടെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, അതൊരു വല്ലാത്ത സന്തോഷമാണ്. അതിന് ഒരുപാട് നന്ദി ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നു. കമന്റ്സ് ഇടുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട നമുക്ക് എങ്ങനെയാണ് രുചികരമായിട്ടുള്ള പാലക്കാട് സ്റ്റൈൽ ചിക്കൻ ബിരിയാണി തയ്യാറാക്കാം എന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് നമ്മുടെ പാലക്കാട് കോയമ്പത്തൂർ സ്റ്റൈൽ റാവുത്തർ ബിരിയാണി തയ്യാറാക്കാൻ തുടങ്ങിയാലോ. ഞാനിവിടെ ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ കുക്കർ ബിരിയാണിയാണ് ഞാൻ ചെയ്യുന്നത്. അതേസമയം നിങ്ങൾക്ക് കുക്കറിൽ ചെയ്യേണ്ട എന്നുണ്ടെങ്കിൽ അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഞാൻ ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. സാധാരണ രീതിയിൽ പണ്ടൊക്കെ അത് കപ്പലണ്ടി എണ്ണയിലാണ് തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ ഓയിലും നെയ്യും ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലോട്ട് 4 ഏലക്ക, 2 കഷ്ണം പട്ട, 4 ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് 2-3 മിനിറ്റോളം മീഡിയം തീയിലൊന്ന് വഴറ്റിയെടുക്കാം. 2 ഗ്ലാസ് അരിയുടെ ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഏകദേശം 1/2 കിലോ വരും. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് 3/4 കിലോ ചിക്കനാണ്. സാധാരണ രീതിയിൽ 1/2 കിലോ അരിക്ക് 1/2 കിലോ ചിക്കനാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷെ ഞാൻ കുറച്ചും കൂടെ കൂടുതൽ ഉപയോഗിക്കുന്നു മാത്രം. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1/2 കിലോ ചിക്കൻ വെച്ചിട്ടും തയ്യാറാക്കാം കേട്ടോ. അപ്പൊ നമ്മളിത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നതിനേക്കാൾ മുൻപ് തന്നെ 2 ഗ്ലാസ് അരി അളന്നതിന് ശേഷം ഞാനിവിടെ ജീരകശാല അരിയാണ് ഉപയോഗിക്കുന്നത്. അത് നന്നായി വാഷ് ചെയ്യണേ. അതിൽ വൈറ്റ് കളർ മാറുന്ന വരെ വാഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതിനുശേഷം വെള്ളത്തിൽ 20 മിനിറ്റോളം നമുക്ക് കുതിർത്ത് വെക്കണം. അപ്പൊ ഞാൻ അരി കുതിർത്ത് വെക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കനും മീഡിയം പീസസ് ആയിട്ട് മുറിച്ച് നന്നായി വാഷ് ചെയ്ത് വെള്ളം വാലാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിലോട്ട് നമുക്കിനി ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റ്. എപ്പോഴും കൂടുതൽ വേണ്ടത് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആണ്. ഇഞ്ചി പേസ്റ്റ് അതിന്റെ പകുതി മാത്രം പാടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 പച്ചമുളക്. ഇവിടെ ജസ്റ്റ് ഒന്ന് കീറിയിട്ടുണ്ട്. ഫുള്ള് ഇടാൻ പാടില്ല, മുറിക്കാണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് പൊട്ടിത്തെറിക്കേ ശ്രദ്ധിക്കണം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലാണ് തീ ഓൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ 2 മിനിറ്റോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ ഒരു 12 ചെറിയുള്ളി നന്നായി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി അരച്ചും ചേർക്കാം കേട്ടോ. അപ്പൊ ചെറിയുള്ളി അരച്ച് ചേർക്കുകയാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടില്ല, ആ സമയത്ത് തന്നെ പേസ്റ്റ് ചേർക്കണം. ഇപ്പൊ ഞാനിവിടെ ചതച്ച ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു 4 പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറവേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. സാധാരണ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത് കൈമ റൈസ് ആണ്, അതായത് ജീരകശാല അരിയാണ്. പക്ഷേ ഇപ്പം നിങ്ങളുടെ അടുത്ത് ജീരകശാല അരി ഇല്ല, പക്ഷെ നിങ്ങൾക്ക് ഈ ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബസ്മതി റൈസ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പം അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്കൊക്കെ ഞാൻ പറഞ്ഞു തരാം കുറച്ച് കഴിയുമ്പോൾ. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സവാള നന്നായി വാടി വരുന്നവരെ വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മുടെ സവാള നന്നായി വാടിയിട്ടുണ്ട്, ചെറിയ ബ്രൗൺ കളർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കൈപ്പിടി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയുടെ ഇലയാണ്. അതേപോലെ തന്നെ ഒരു കൈപ്പിടി പുതിനയുടെ ഇല. പുതിനയുടെ ഇല നമുക്ക് ചതച്ചും ചേർക്കാം, അരച്ചും ചേർക്കാം, അല്ലെങ്കിൽ അരിഞ്ഞും ചേർക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പുതിനയുടെ ഇല വേണം അത്യാവശ്യം. 2-3 മിനിറ്റോളം ഇലകൾ ചേർത്തതിന് ശേഷവും വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് തീ കുറയ്ക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി. ചിലവർ മുളക് പൊടി കുറച്ചും കൂടി കൂടുതൽ ചേർക്കും.
പക്ഷെ ഞാൻ അത്രയും ചേർക്കുന്നില്ല, 1.5 ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ 1.5 ടീസ്പൂൺ ഗരം മസാല. ടീസ്പൂൺ ആണ് കേട്ടോ, ടേബിൾ സ്പൂൺ അല്ല. ഗരം മസാലയുടെ കൂട്ട് ഞാൻ താഴെ കൊടുത്തേക്കാം, അതിന്റെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഗരം മസാലയുടെ ബിരിയാണി മസാലയുടെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും തരാം, അല്ലെങ്കിൽ താഴെ അതിന്റെ അളവും കൊടുത്തേക്കാം കേട്ടോ. നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ തങ്ങ് വാറ്റിയെടുക്കും. 2-3 മിനിറ്റ് നേരത്തോളം ചെറിയ തീയിൽ തങ്ങ് വാറ്റിയെടുക്കാൻ മറക്കരുത്. ഞാൻ അതിലോട്ട് ഒരു അല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ പച്ചമണമൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ സമയം പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ പച്ചമണം മാറിയെന്ന് ഉറപ്പ് വരുത്തണേ, അല്ലെങ്കിൽ നമ്മുടെ ബിരിയാണിയിൽ ആ പച്ചക്കുത്ത്, അതായത് നമ്മൾ ചേർത്തിരിക്കുന്ന മസാലകളുടെയൊക്കെ പച്ചക്കുത്ത് മുന്നോട്ട് നിൽക്കും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞത്. അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം മാത്രം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മിക്സ് ചെയ്യാം. വെറുതെ അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. നന്നായി കുക്കാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ തൈര് നന്നായിട്ട് കട്ടകൾ ഉടച്ചതാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ മല്ലിപ്പൊടി ചേർക്കില്ല ഈ ബിരിയാണിയിൽ. ഞാൻ നോർമലായിട്ട് കേരള ബിരിയാണി ചെയ്യുമ്പോഴും മല്ലിപ്പൊടി ചേർക്കാറില്ല. ഇതിപ്പോൾ ഞാൻ ഇതിന്റെ പല വെർഷൻസും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് റെസിപ്പി, അതുപോലെ തന്നെ കർണാടക ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിൽ അതേപോലെയൊക്കെ തന്നെ അവരുടെ ഒരു അളിയനായിട്ട് വരും നമ്മുടെ ഈ ബിരിയാണി. കാരണം തമിഴ്നാട്, കർണാടക, പാലക്കാട് ഒക്കെ ഏകദേശം ഒരേ സ്വാദാണ്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കന്റെ പീസസ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ബിരിയാണിയിൽ ചിക്കന്റെ പീസസ് ഒരുപാട് വലുതാക്കി ഇടരുത്, മീഡിയം പീസസ് ആയിട്ട് ഇടാം. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ചെറിയ പീസസ് ആയിട്ട് ഇടാനാണ്. എല്ലോട് കൂടിയുള്ള ചിക്കനും ചെയ്യാം, ബോൺലെസ് വെച്ചിട്ടും ഈ ബിരിയാണി തയ്യാറാക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് ബിരിയാണിയും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിരിയാണിയുടെ പ്ലേലിസ്റ്റ് നോക്കിക്കോളൂ. ഈസി ബിരിയാണി, കുക്കർ ബിരിയാണി, തമിഴ്നാട് ബിരിയാണി, കർണാടക ബിരിയാണി, അതിനെ തുടർന്ന് ഒരുപാട് ബിരിയാണികൾ, നോർത്ത് ഇന്ത്യൻ ബിരിയാണി ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇനി നമുക്ക് ഒരല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യാം. അടച്ചു വെച്ചിട്ട് നമുക്കിത് ചിക്കൻ നന്നായി കുക്കാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. വിസിൽ വെക്കേണ്ട ആവശ്യമില്ല, വെറുതെ അടച്ചു വെച്ചാൽ മതി. നമ്മൾ പാത്രത്തിൽ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ കേട്ടോ. ഞാനിവിടെ നമ്മുടെ ചിക്കൻ 65 ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്ന ചിക്കൻ 65 അല്ല കേട്ടോ. ഇത് സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്. വീഡിയോ ഇട്ടിരുന്ന ഞാനൊരു ആന്ധ്ര സ്റ്റൈലിലുള്ള ചിക്കൻ 65 ആണ് ഇതിന് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സിമ്പിൾ ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് ഞാൻ ചിക്കൻ 65 ആണ് തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ കായ്ച്ചാർ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവര് പറഞ്ഞത് പാലക്കാട് സ്റ്റൈൽ ബിരിയാണിയുടെ കൂടെ കായ്ച്ചാറും അതേപോലെ തന്നെ കുമ്പളങ്ങ ഹൽവയാണ് മാരേജ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇട്ടാറെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കായ്ച്ചാറ് ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ ട്രൈ ചെയ്യാം. പിന്നെ അതിന്റെ റെസിപ്പി വേണമെങ്കിൽ എന്നോട് പറയണം. അതുപോലെ തന്നെ കുമ്പളങ്ങ ഹൽവയും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ചിക്കൻ നന്നായി കുക്കായിട്ടുണ്ട്. അപ്പോൾ ചിക്കന്റെ കുക്കിംഗ് ടൈം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചിക്കൻ അനുസരിച്ച് അതിന്റെ ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നോക്കുമ്പോൾ ചിക്കൻ കുക്കായിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ ചിക്കനിലുള്ള വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണേ. ഈ ചിക്കനിന്റെ വെള്ളം വറ്റിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ വെള്ളം ചേർക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെള്ളം പറയുന്നതിന്റെ അളവ് തെറ്റിപ്പോവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഈ വെള്ളം വറ്റിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇളക്കിയിട്ടില്ലെങ്കിൽ താഴെ പിടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പോൾ ഏകദേശം വെള്ളം വറ്റാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതായത് 2 ഗ്ലാസ് കൈമ അരിക്ക് 4 ഗ്ലാസ് വെള്ളം. അതേസമയം നിങ്ങൾ ഉപയോഗിക്കുന്നത് ബസ്മതി അരി ആണെങ്കിൽ 3.25 ഗ്ലാസ് വെള്ളം മതി കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ബസ്മതി അരിക്ക് കുറച്ചും കൂടെ വെള്ളം കുറവും മതി, അല്ലെങ്കിൽ ആകെ കുഴഞ്ഞു പോകും. പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് വെള്ളവും അതിന്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ചെറുനാരങ്ങ നീര് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അരി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീര് ചേർക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് അധികം എരിവ് വേണ്ടാന്ന് വിചാരിക്കുക. അങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചേർത്തിരുന്ന സാധാരണ എരിവുള്ള മുളക് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാം, അതേ അളവിൽ തന്നെ. അപ്പൊ കളർ ഉണ്ടാവുകയും ചെയ്യും, പക്ഷെ എരിവ് കുറച്ച് കുറവായിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളൂ. കാരണം ഞാനിങ്ങനെ ഓർമ്മ വരുമ്പോഴാണ് ഓരോ ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കണ്ടോ, വെള്ളം വറ്റാറായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി 4 ഗ്ലാസ് ചൂടുവെള്ളം അളന്ന് വെക്കണം. ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്, ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിന്റെ രുചി നോക്കണം. ഉപ്പ് കുറവായിരിക്കും എന്തായാലും. അപ്പോൾ ഉപ്പ് അതിനനുസരിച്ച് നമുക്ക് ചേർക്കണം. എപ്പോഴും ഒരു അല്പം ഉപ്പ് മുന്നോട്ട് നിൽക്കണം. ഞാൻ ഏത് ബിരിയാണി ഉണ്ടാക്കുമ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. കാരണം അരിയിലോട്ടൊക്കെ പിടിച്ചു വരുമ്പോൾ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ ഉപ്പ് ഒരു പൊടിക്ക് മുന്നോട്ട് നിൽക്കണം. ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവാണ്. ഇനി നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ് എനിക്ക് ഒഴിക്കുന്നത്. അതായത് ഏകദേശം 1 ടേബിൾ സ്പൂൺ ഉണ്ടാവും. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതങ്ങ് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇത് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നന്നായി തിളക്കണേ. ഞാൻ ഒരു നുള്ളു ഷുഗർ ചേർക്കാൻ പോവുകയാണ്, എന്നാലാണ് എനിക്കൊരു ഫുൾ നല്ലൊരു ഫീലിംഗ് കിട്ടുള്ളൂ. നിങ്ങൾ മിക്കവാറും തന്നെ തല്ലും, അതുകൊണ്ട് നിങ്ങൾ ചേർക്കണ്ട. ഞാൻ ഒരു നുള്ളു ഷുഗർ ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു എന്ന് പറഞ്ഞാൽ ഒരു നുള്ളു. എന്താ ചെയ്യാ, ശീലമായിപ്പോയി. ഞാൻ പിന്നെ എന്താ പറയാ, ലഡും ജിലേബിയും ഒന്നും കഴിക്കാത്ത കാരണം ആ ഒരു എക്സ്ക്യൂസ് വേണമെങ്കിൽ പറയാം. പക്ഷെ അപ്പോഴാണ് ഒരു വീണ ടച്ച് വരുള്ളൂ. എനിക്കറിയാം നിങ്ങളിപ്പോൾ ചിരിക്കുന്നുണ്ടാവുന്നു, സാരമില്ല കേട്ടാ. ഓക്കെ, അപ്പൊ നന്നായി തിളക്കട്ടെ. ഓക്കെ, നന്നായി തിളച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് അതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. അരി ചേർത്തതിന് ശേഷം നന്നായി തിളയ്ക്കുന്ന സമയത്ത് വേണം ഇത് കുക്കർ അടയ്ക്കാൻ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണും കൂടെ എക്സ്ട്രാ നമ്മൾ ഇതിൽ ഗീ, അതായത് നെയ്യ് ചേർത്ത് കൊടുക്കണം. കുറച്ച് മതി. മിക്സ് ചെയ്യാം. തിളയ്ക്കുന്ന സമയത്ത് നമുക്കങ്ങ് കുക്കർ അടയ്ക്കാം. പക്ഷെ കുക്കർ അടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിന്റെ വെയിറ്റ് വെക്കാൻ പാടില്ല. വെയിറ്റ് റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അതേസമയം നിങ്ങളിപ്പോൾ കുക്കറിലല്ല സാധാരണ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സാധാരണ രീതിയിൽ തന്നെ അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്നു കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അങ്ങനെ വറ്റിച്ചെടുക്കണം. എന്നിട്ട് ആ ചോറിന്റെ ലെവലും വെള്ളത്തിന്റെ ലെവലും ഒരേ ഇതിലാവുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്ക് ദം ചെയ്യാം. അപ്പോൾ അതായത് താഴെ ഒരു ദോശക്കല്ല് വെക്കുക, അതിന്റെ മേളിലോട്ട് നമ്മുടെ പാത്രം എടുത്ത് വെക്കുക, എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം ദം ചെയ്തെടുക്കുക. അതിനുശേഷം മാറ്റി വെക്കുക. 10-25 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ടാവേ. പക്ഷെ അതിനേക്കാളും നല്ലത് ഈസി കുക്കറാണ്, കുക്കർ ബിരിയാണിയാണ്. അപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ വെയിറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അടയ്ക്കാം. ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. 9 മിനിറ്റ് നിങ്ങൾ അലാം വെക്കാൻ മറക്കരുത്. 9 മിനിറ്റ് ലോ ഫ്ലെയിമിലെ. 9 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ കുക്കർ നമുക്ക് തണുപ്പുള്ള ഭാഗത്ത്, അതായത് ചൂടില്ലാത്ത അടുപ്പിലോട്ട് മാറ്റി വെക്കാം. അടുപ്പൊന്നുമല്ല, എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം. 15 മിനിറ്റിന് ശേഷം നമുക്ക് പിന്നെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബിരിയാണി പെർഫെക്റ്റ് ആയിട്ട് അരിയൊക്കെ നന്നായി കുക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ 9 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. ഓക്കെ, അതേസമയം നിങ്ങൾ ബസ്മതി അരിയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ 9 മിനിറ്റ് അല്ല 7 മിനിറ്റ് ആണ് കേട്ടോ. 7 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ദാ 9 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അലാം വെച്ചിട്ടുണ്ടായിരുന്നു, എന്റെ അലാം അടിച്ചു. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് ചൂടില്ലാത്ത അടുപ്പിലോട്ട് മാറ്റി വെക്കാം. ഞാനൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഫോണിൽ വർത്തമാനം പറഞ്ഞ അരമണിക്കൂർ പോയത് അറിഞ്ഞില്ല. നമുക്ക് തുറക്കാം. നമുക്കിനി ഒരു ഫോർക്ക് എടുത്തതിന് ശേഷം ഈ ചോറിന് ഇങ്ങനെ മേലോട്ട് കൊണ്ടുവരാം. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ചോറ് കുറച്ചിങ്ങനെ കൂടുതൽ നനഞ്ഞിരിക്കുന്ന പോലെ തോന്നും, പക്ഷെ ചൂടാറിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. നന്നായി കുക്കായിട്ടുണ്ട്. നമുക്ക് ചോറ് തൊട്ട് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. രുചിച്ച് നോക്കാം, ഉപ്പും എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കണേ. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വെറുതെ ഉപ്പിടരുത്. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉപ്പ് വെള്ളത്തിൽ ഒന്ന് കലക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോറ് ഇങ്ങനെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കറക്റ്റ് ആയിട്ടുണ്ട്, അടിപൊളിയുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആണ്. കറക്റ്റ് ഉപ്പും അത്യാവശ്യം എരിവുണ്ട്. ഞാൻ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇത്ര എരിവ് ഇടാറില്ല, പക്ഷെ ഇത് പാലക്കാടൻ ബിരിയാണി ആയതുകൊണ്ടാണ് ഇത്രയും സ്പൈസി ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ചിലർ ഇതിനേക്കാളും കൂടുതൽ എരിവ് ഇടുന്നുണ്ട്. അത് പക്ഷെ എനിക്ക് അത്രയും കഴിക്കാൻ പറ്റില്ല. കായ്ച്ചാറിന്റെ കൂടെയാണ് ഇവർ സെർവ് ചെയ്യാറുള്ളത്. ഞാനിപ്പോൾ കായ്ച്ചാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിന്റെ പകരമായിട്ട് ചിക്കൻ 65ഉം സാലഡുമാണ് ഞാൻ ഇതിന്റെ കൂടെ സെർവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി സെർവ് ചെയ്യാം. അപ്പൊ കുട്ടികളെ, നമ്മുടെ ബിരിയാണി ഞാൻ ദാ പ്ലേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ റൈത്ത, കുറച്ച് സവാളയും ചെറുനാരങ്ങയും കൂടെ വെച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഇതിലേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിക്കിളിന്റെ ആവശ്യമില്ല, കാരണം ഇതൊരു സ്പൈസി ബിരിയാണിയാണ്. ഞാൻ ആദ്യം തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും സ്പൈസ് ലെവൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ അല്ലേ ചേർത്തിട്ടുണ്ടായിരുന്നു, അതിന് പകരമായിട്ട് 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ 65 വിത്ത് പപ്പടം. സാധാരണ രീതിയിൽ ചിക്കൻ 65ന്റെ കൂടെ പപ്പടം ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പൊ ഞാൻ പറഞ്ഞ കൊച്ചു പോയിന്റുകൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിട്ട് പാലക്കാട് കോയമ്പത്തൂർ സ്റ്റൈൽ റാവുത്തർ ബിരിയാണി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്ത സമയത്ത് കുറച്ച് വെള്ളം കൂടുതലുള്ള പോലെ തോന്നിയിരുന്നില്ലേ? പക്ഷെ കണ്ടില്ലേ, നമ്മൾ പ്ലേറ്റിംഗ് ചെയ്ത് വന്നപ്പോഴേക്കും ആ വെള്ളത്തിന്റെ അളവൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു വേറെ പ്ലേറ്റിലോട്ട് കമത്തി കേട്ടോ, ഇത് ആവിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ടെക്സ്ചർ കാണിച്ചു തരണ്ടേ, ഒന്ന് അതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണണ്ടേ. ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റൈസൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, വിട്ടിരിക്കുന്നുണ്ടല്ലേ. ആദ്യം നമ്മൾ തുറക്കുമ്പോൾ വിചാരിക്കും ആകെ കുഴഞ്ഞുടഞ്ഞു പോയല്ലോ എന്ന്. പക്ഷെ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അത് ഇച്ചിരി ചൂടാറുമ്പോഴേക്കും അതിന്റെ ടെക്സ്ചർ പെർഫെക്റ്റ് ആയിട്ട് വരും. ആ വെള്ളമൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കാം നമ്മുടെ പാലക്കാട് കോയമ്പത്തൂർ സ്റ്റൈൽ റാവുത്തർ ബിരിയാണി.
എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. 4 മുതൽ 5 വരെ ആളുകൾക്ക് കഴിക്കാൻ പറ്റും. പക്ഷെ അത് കഴിക്കുന്ന ആളുകളുടെ നമ്മൾ എടുക്കുന്ന ചോറിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും. പക്ഷെ എന്നാലും 4 പേർക്ക് എന്തായാലും ഞാൻ ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ 5ഉം 6ഉം പേരും കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഇതുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് ബുധനാഴ്ച വരുന്നവരെ നന്ദി, നമസ്കാരം, താങ്ക് യു.